ഇസ്രായേൽ ഹമാസ് സംഘർഷം അനന്തമായി നീളുകയാണ്. ഇത്രനാളായിട്ടും പ്രശ്നപരിഹാരമില്ലാത്ത സാഹചര്യത്തിൽ ഇസ്രായേലിലെ ജൂതർക്കിടയിൽ തന്നെ ഇതിൽ അമർഷമുണ്ട്. ഭിന്നതയ്ക്ക് ആക്കം കൂട്ടി ഇസ്രായേലിൽ പുതിയ സൈനിക നയം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. നിർബന്ധിത സൈനിക സേവനമെന്ന പുതിയ നയത്തിനെതിരെ എതിർപ്പ് ഉടലെടുത്തു കഴിഞ്ഞു. നിർദ്ദേശം നടപ്പിലാക്കിയാൽ ഇസ്രായേലിൽ നിന്ന് കൂട്ടത്തോടെ രാജ്യം വിടുമെന്ന് മുതിർന്ന ജൂത പുരോഹിതൻ ഇസ്രായേൽ സർക്കാരിന് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. ഇസ്രായേലി ചീഫ് സെഫാർഡിക് റബ്ബി ഇസാക് യോസഫാണ് സർക്കാരിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ കോളിളക്കമാണ് രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ ജനങ്ങളെ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിച്ചാൽ എല്ലാവരും വിദേശത്തേക്ക് പോകുമെന്ന് യോസഫ് വ്യക്തമാക്കി. ഞങ്ങൾ സ്വന്തമായി ടിക്കറ്റ് എടുക്കും, ഞങ്ങളെ സൈന്യത്തിലേക്ക് നിർബന്ധിക്കാനാകില്ല. സർക്കാരും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മതപഠന സ്ഥാപനങ്ങളില്ലെങ്കിൽ സൈന്യത്തിന് വിജയിക്കാനാകില്ലെന്ന് ഈ മതേതര ആളുകൾ മനസ്സിലാക്കണമെന്നാണ് റബ്ബി യോസഫ് പറയുന്നത്. ഖാസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യക്കിടയിലാണ് യോസഫിന്റെ പ്രസ്താവന വരുന്നത്. സൈന്യത്തിൽ ആൾക്ഷാമമുണ്ടെന്നും മതപഠനശാലകളിലെ വിദ്യാർത്ഥികളെ നിർബന്ധിത സൈനിക സേവനത്തിന് സജ്ജമാക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. യുദ്ധത്തിനിടെ നിരവധി ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 10,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ 4% പേർക്കും ഗുരുതര വൈകല്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ മാനസിക പ്രശ്നങ്ങളും പല സൈനികരെയും അലട്ടുന്നുണ്ട്. ഇതിനിടയിലാണ് സർക്കാർ കൂടുതൽ പേരെ സൈന്യത്തിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. സൈനിക സേവനത്തിൽ നിന്ന് മതപഠന വിദ്യാർത്ഥികൾക്കുള്ള ഇളവ് നിർത്തലാക്കാനുള്ള പദ്ധതിക്കെതിരെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ പ്രതിഫലനമാണ് യോസഫിന്റെ മുന്നറിയിപ്പ്. 2013 യോസഫിന്റെ പിതാവും മുൻ ചീഫ് റബ്ബിയുമായ ഒവാഡിയ യോസഫും സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. സൈനിക സേവനത്തിന് നിർബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇസ്രായേലിൽ നിന്ന് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം യോസഫിന്റെ പ്രസ്താവനയ്ക്കെതിരെ ജനപ്രതിനിധികളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. പ്രസ്താവന സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ തലവൻ യായർ ലാപ്പിഡ് പറഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി ജീവൻ വെളിയേർപ്പിക്കുന്ന സൈനികർക്ക് അപമാനമാണ് റബ്ബി യോസഫിന്റെ വാക്കുകൾ. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ശമ്പളം ലഭിക്കുന്നതിനാൽ അദ്ദേഹത്തിന് സർക്കാരിനെയും ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. സൈന്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവർക്ക് ഇസ്രായേൽ രാഷ്ട്രത്തിൽ നിന്ന് യാതൊരു പ്രതിഫലവും ലഭിക്കില്ലെന്നും യായർ ലാപ്പിഡ് കൂട്ടിച്ചേർത്തു. സൈനിക സേവനം വിസമ്മതിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹരേദി ജൂതന്മാർ നടത്തിയ പ്രതിഷേധത്തിന് നേരെ പോലീസ് ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. ഇസ്രായേൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടി. ഇസ്രായേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗം നിർബന്ധിത സൈനിക സേവനത്തിന് എതിരാണ്. സൈനിക റിക്രൂട്ട്മെന്റിന് അർഹരായ 50,000 ഹരേദി ജൂത യുവാക്കൾ ഇസ്രായേലിലുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതിൽ 1,200 പേർ മാത്രമാണ് സൈന്യത്തിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കൂടുതൽ പേരെ സൈന്യത്തിൽ ചേർക്കാനായി പാർലമെന്റിൽ കഴിഞ്ഞ മാസം ബിൽ അവതരിപ്പിച്ചിരുന്നു. ഈ ബിൽ പ്രാബല്യത്തിൽ വന്നാൽ സർക്കാർ വലിയ ജനരോഷമാകും നേരിടേണ്ടി വരികയെന്ന് ഹരേദി ജൂതന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.